ഹായ് ഫ്രണ്ട്സ്, സൈക്കോളി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേൾക്കുന്നുണ്ടോ? പലതരം കിളികളുടെ സംഗീതമാണ്. ശരിക്കും ചെവിയോർത്ത് നോക്കൂ. എൻ്റെ വീട്ടുവളപ്പിലെ എൻ്റെ വീടിന് ചുറ്റുമുള്ള പരിസരത്തെ വൃക്ഷങ്ങളിൽ നിന്നും കാടുകളിൽ നിന്നും വയൽവരമ്പുകളിൽ നിന്നും ഉയരുന്ന കിളികളുടെ ശബ്ദം. കുരുവികളുണ്ട്, വാഴത്തത്തകളുണ്ട്, കാക്കകളുണ്ട്, ചെമ്പോത്തിൻ്റെ സൗണ്ടുണ്ട്. അങ്ങനെ പല ഇനം പക്ഷികളുടെ സ്വരങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.